woodpeckers, right? Next we have woodpeckers on stage. Please welcome woodpeckers. ഭാരതമാതാവിന്റെ പേരെന്താണ്? അഫ്സാന. അഫ്സാന. ആഹാ. മെയിൻ മരംകുത്തിയുടെ പേര്? എൻ്റെ പേര് നൗഫൽ. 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 ഓക്കെ. നൗഫൽ, ഞാനിപ്പോ ഇവിടെ ജനക് ജനക്കിൽ കണ്ടിട്ടുള്ള ഏറ്റവും സ്പീഡുള്ള ഡാൻസറാണ് തോന്നുന്നു അല്ലേ? നിങ്ങളൊരു ട്രൂപ്പായിട്ടാണോ വർക്ക് ചെയ്യുന്നതാണോ അതോ നിങ്ങൾ ഫ്രണ്ട്സ് ഇപ്പോൾ ഗ്യാദർ ചെയ്തിട്ട് ഒരു ഡാൻസ് മാത്രം പ്രാക്ടീസ് ചെയ്തതാണോ? അല്ല, ട്രൂപ്പായിട്ട് ഇതുവരെ ഇപ്പൊ സ്റ്റാർട്ടിങ് തുടങ്ങിയതേ ഉള്ളൂ. ശരി. എന്താ ചെയ്യുന്നത്? ഞാൻ ഇപ്പൊ ഹാർഡ്വെയർ കംപ്ലീറ്റ് ചെയ്തിട്ടിരിക്കുക. എന്താണ്? കമ്പ്യൂട്ടർ ഹാർഡ്വെയർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അത് എന്ത് കഴിഞ്ഞിട്ട് പോകുന്നതാണ്? പ്ലസ് ടു കഴിഞ്ഞ് പോകുന്നതാണോ? പ്ലസ് ടു കഴിഞ്ഞിട്ട് പോയതാണ്. ശരി. ഇപ്പൊ എത്ര വർഷമാണ് ആ കോഴ്സ്? ആ കോഴ്സ് ഒരു കൊല്ലം. ഒരു കൊല്ലം. ശരി. അപ്പം ഇനിയിപ്പോ ഈ ഹാർഡ്വെയറും കൊണ്ട് നടക്കാനാണോ ഉദ്ദേശിക്കുന്നത് അതോ ഡാൻസ് കൊണ്ട് നടക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഡാൻസ് ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോവുക. ഒരു സൈഡിൽ കൂടെയാണ്. അത് മതി. അത്രേ ഉള്ളൂ. കലാപ്രവർത്തനങ്ങൾ മറ്റേതെങ്കിലും ചെയ്യാറുണ്ടോ? മിമിക്രി ചെയ്യാറുണ്ട്. മിമിക്രി ആരെയാണ് ചെയ്യാറ്? ആളുകളെ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ടോ? കുറെ പേരെ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. ഒരാളെന്ന് ഇമിറ്റേറ്റ് ചെയ്യും. എന്റെ കുഞ്ഞിലക്ഷ്മി, ഈ വീട്ടിന്റെ മഹാലക്ഷ്മി, ഈ കൈകളിൽ കിടന്നു പെഴഞ്ഞു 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 വെച്ചാൽ മഴകോളൂ എടോ പഴകൂ. അപ്പൊ സകല കലാവല്ലഭനാണ്. നിങ്ങളുടെ ഡാൻസിലൊരു മഹത്തായ ഒരു ആശയം കൂടി ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ്.